ഹലോ ഹലോ ഇന്ന് ഞങ്ങളുടെ ഹൈസ്കൂൾ ബാച്ച് എല്ലാ വർഷവും ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളൊരു ടൂറായിട്ട് നോക്കാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കണമല്ലോ, ടൂറായിട്ട് പോയാലേ അല്ലേ. അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം എല്ലാവരും കയറി കഴിഞ്ഞു. ഒരു 3-4 ആൾക്കാരും കൂടി ഉണ്ട്. അവർ വഴിയിൽ നിന്ന് കയറും. അപ്പോൾ ഇതിപ്പോൾ നമ്മളുടെ നാട്ടിൽ നിന്നാണേ യാത്ര പുറപ്പെട്ടതേ. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. വഴിയിൽ നിന്ന് ഇനിയും കയറാനുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെയാണ് നമ്മുടെ ചങ്ങായിമാർ. ഓരോരുത്തർ ഓരോ പരിപാടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ യാത്ര. അപ്പോൾ ഒക്കെ എല്ലാവരും ഭയങ്കര ഉഷാറിലാണ്. ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ ആവും നോക്കാം നമുക്ക്. അപ്പോൾ അപ്പം ഞാൻ എല്ലാവരെയും ഇപ്പോൾ ഉള്ളവരെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എത്ര വലിയ ഉദ്യോഗസ്ഥരുണ്ട് ഇതിലെന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും ഇപ്പോൾ 10ാം ക്ലാസ്സുകാരാണ് കേട്ടോ. ആദ്യത്തെ ലക്ഷ്യസ്ഥാനത്തെത്തി. അങ്ങനെ നമ്മൾ ഇതാണ് വെള്ളിയാങ്കല്ല് എന്ന് പറഞ്ഞ സ്ഥലം. ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൻ്റെ ഒരു യാത്രയാണ്. ഗെറ്റ് ടുഗദറാണ് പതിവ്. അപ്പോൾ ഇതൊരു ഗെറ്റ് ടുഗദറും ഒരു യാത്രയും കൂടി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോണ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്. ഈ എൻ്റെ പിന്നിൽ കണ്ടോ, അതാണ് വെള്ളിയാങ്കല്ല് റിസർവോയർ കം ബ്രിഡ്ജാണത്. ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, നമ്മുടെ രണ്ട് ഡിസ്ട്രിക്റ്റിനെ, 2 ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഒന്ന് പാലക്കാട്, ഒന്ന് മലപ്പുറം. അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോവാണ്. റിസർവോയറാണ്. അപ്പോൾ ആ ബ്രിഡ്ജും കൂടി, അതാണ് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ഞങ്ങളുടെ. അപ്പോൾ കഴിക്കാൻ കിട്ടുമോ നോക്കട്ടെ. ചിലപ്പോൾ കണ്ടിട്ട് പിന്നെ കഴിക്കാൻ കിട്ടുമോ തോന്നുന്നു. അപ്പോൾ ശരി കേട്ടോ, കാണിക്കാം. എല്ലാവരും കാണണേ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ഇതുണ്ടോ, എല്ലാവരും ഇറങ്ങി നിൽക്കുകയാണ്. ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് അവിടേക്ക് റിസർവോയറിൻ്റെ അടുത്തേക്ക് പോകണോ, അതോ അവിടെ പോയി വന്നതിന് ശേഷം നമ്മൾക്ക് ഭക്ഷണം കഴിക്കണോ എന്നുള്ള ഒരു ഡൗട്ടിലായിരുന്നു. പിന്നീട് അപ്പോൾ നമ്മൾ വിചാരിച്ചു കണ്ടിട്ട് വന്നളയാം അല്ലേ, അപ്പോഴേക്ക് കുറച്ചും കൂടി നന്നായി വിശക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടെ തൊട്ട് തന്നെ ഇതിൻ്റെ നേരെ കരയിൽ തന്നെ നമ്മൾ നല്ലൊരു പാർക്കുണ്ട് കേട്ടോ. പക്ഷേ ആ പാർക്ക് അടച്ചിട്ടിരിക്കുക. അത് തുറക്കാൻ നേരം പിടിക്കുകയായിരിക്കും. 9 മണിയൊക്കെ ആവുമല്ലോ. ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ഈ ഇങ്ങോട്ട് വരുന്നൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് തുറന്നിട്ടില്ല. അപ്പോൾ എവിടെയാണ് ഇരുന്ന് നോക്കാം. ഇത് കണ്ട് തിരിച്ചു പോകുമ്പോഴേക്ക് തുറക്കുമോ. തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. പക്ഷെ തുറന്നിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ ആദ്യമായിട്ട് ഈ സമ്മാനം കൊടുക്കണ മാതിരിയാണ്. ഫസ്റ്റ് ഭക്ഷണപ്പൊതി അത് സ്വീകരിക്കുന്നത് MLA അതിഥി, കൊടുക്കുന്നത് തങ്കപ്പൻ. അപ്പോൾ അങ്ങനെ അത് സ്വീകരിച്ചു. ഒരാൾ സ്വീകരിച്ചു, ബാക്കി എല്ലാവരും സ്വന്തം എടുത്തു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ചായയും എല്ലാം കഴിച്ചു. അപ്പോൾ എല്ലാവരും വിചാരം ഞാൻ സെൽഫി ആയിട്ട് എടുക്കുക. സെൽഫി അല്ല, ഞാൻ ഇവരുടെയൊക്കെ വീഡിയോ എടുക്കുകയെന്ന് ഇവർക്ക് അറിയില്ല. അല്ല പിന്നെ അതായിട്ട് ചന്തക്കുട്ടികളായിട്ട് നോക്കി നിൽക്കണം. അങ്ങനെ അതാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി ചായ കൂടി കഴിഞ്ഞിട്ടില്ല അല്ലേ. നിങ്ങൾക്ക് ഇതാണ് കാക്കക്കുളി. നമ്മൾ 2ാമത്തെ ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ ചാവക്കാട് ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ഇറങ്ങിയതും ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയതും മഴ പെയ്തു. മഴ അങ്ങ് തുടങ്ങി. കണ്ടോ, അപ്പോഴാണ് ഇവിടെ കണ്ടത് ഒരു കുഴിയിൽ കുറച്ച് വെള്ളം, അതിൽ എല്ലാ കാക്കകളും കൂടി ഒറ്റക്കുളി. കണ്ടോ, അങ്ങനെയാണ് കുളിക്കുക. അല്ല പിന്നെ ചാടി ചാടി കുളിക്കണു. ശരി, നിങ്ങൾ കുളിക്കൂ, ഞാൻ നോക്കി നിൽക്കാം. ഒരു തോപ്പിന് കെട്ടിന് കുറി എടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണി. ഇത് കായലല്ല മോളെ, ഇത് കടലാണ്. കടലിനക്കര. അതാണ് ഞങ്ങളുടെ തിരുമേനി. ഇപ്പോഴേക്ക് ഈ മഴ കാരണേ ആരും ഇറങ്ങാണ്ടിരിക്കുകയാണ് ബസ്സിൽ നിന്നേ. ഞങ്ങൾ മാത്രമേ 2-3 പേര് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുക തിരിച്ചു വരാൻ, വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശരിയാവില്ലല്ലോ അല്ലേ. കണ്ട തോണികൾ എല്ലാം അങ്ങനെ മുകളിൽ കയറ്റിയിട്ടിരിക്കുകയാണ്. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടേ രാവിലെ വന്നിട്ടുള്ള തോണികളാണ്. എല്ലാവരും പോകാൻ തുടങ്ങുമായിരുന്നേ, മതി എന്ന് പറഞ്ഞിട്ട്, പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട്. അക്വേറിയത്തിലേക്ക് പോകാൻ പറയായിരുന്നു. അപ്പോഴാണ് കടലിൻ്റെ ശബ്ദം കണ്ടോ. അപ്പോഴാണ് മഴ നിന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്.
നല്ല രസമാട്ടോ മഴയത്ത് ബീച്ചിൽ നിൽക്കാനേ. എല്ലാവരും സെൽഫി എടുക്കുക സ്വന്തം. ഞാൻ എല്ലാവരും എടുത്ത് നടക്കുന്നുണ്ട്, എല്ലാവരും സ്വന്തം സെൽഫി എടുക്കുന്നുണ്ട്. അവിടെ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ ഇങ്ങനെ എന്തുമാതിരിയാണ് വെള്ളം അങ്ങോട്ട് വരുന്നറിയോ? നല്ല കാറ്റുമഴയൊക്കെയുള്ള സമയത്ത് കുറച്ച് കൂടുമല്ലോ അല്ലേ? ഓ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നേരെ പിന്നിലേക്ക് പോവുകയും ചെയ്യും. അതാണ് എത്ര നേരം നിന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ് അല്ലേ ബീച്ചെന്ന് പറയണത്. ഇങ്ങനെയാണല്ലേ കാലിൻ്റെ അടിയത്ത് മണ്ണൊലിച്ചു പോവുക പറയുക. എൻ്റെ കാലിൻ്റെ അടിയത്തെ മണ്ണൊലിച്ചു പോവുക, ചെരുപ്പിടാണ്ടി ചെരുപ്പിട്ടിടും. എത്ര വേഗം നമ്മൾ അടുത്തേക്ക് പോകുമ്പോൾ അതിങ്ങനെ അകന്ന് പോവും. ഒന്നിച്ച് വെള്ളം അങ്ങോട്ട് കയറി വന്നിട്ട് അടിയിലത്തെ മണൽ അങ്ങനെ അങ്ങോട്ട് കാലിൻ്റെ അടിയിലത്തെ മണൽ അങ്ങോട്ട് എടുത്തിട്ട് പോകും. ഹുഫ്, കണ്ടോ? എന്താ അത്, എന്നെ പേടിയാണോ അതോ എനിക്ക് പേടിയാണോ? എന്താ പ്രശ്നം? എന്താണ് അത്? മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മൾക്ക് ഏറ്റവും നിന്നിട്ട് എത്ര നേരം വേണമെങ്കിലും നിൽക്കാൻ പറ്റണ അതാണ്ടോ. അങ്ങനെ പോകുമ്പോണ്ടല്ലോ കാലിൻ്റെ അടിയത്തെ മണ്ണ് അങ്ങനെ എടുത്തിട്ട് പോകും. ഇത് മീനുകളൊക്കെ കുറേ മീനുകൾ കേട്ടോ രാവിലെ ആ വന്നതിൽ കിടക്കും ഇങ്ങനെയല്ലേ ഒന്നിച്ച്. ഒന്നുമില്ലോ തന്നെ മുകളിലേക്ക് വന്നിട്ട് വെള്ളം പോയപ്പോൾ ചത്ത് കിടക്കുകയാണ്. എത്ര മീനുകളാ, കുറേ. അതാ പോകും. പിന്നെ എത്രയായാലും എന്തായാലും നനഞ്ഞു. അപ്പം എന്നാൽ ശരി, കുറച്ചും കൂടി നിന്നളയാം. നമ്മളുടെ അതൊന്ന് മണലിൽ എഴുതാം. നമ്മളുടെ ഇതിനെ പറ്റിയിട്ട് പറയുമ്പോഴേക്ക് വന്നു വെള്ളം വന്നിട്ട് എടുത്തിട്ട് പോയി. ഒരിക്കലും നമ്മൾക്ക് അവിടെ ഒരു കുഞ്ഞി ഒരു മണൽത്തിട്ട മാതിരി ഉണ്ടായിരിക്കുക. വെള്ളം ഒന്നിച്ച് കയറി വരിക, എന്നിട്ട് ഒരു സൈഡിൽ കൂടെ ഒഴുകി പോവുക. നേരെ മറിച്ച് അങ്ങനെ ആ മണൽ എടുക്കണില്ല കേട്ടോ, കണ്ട ഒരു സൈഡിൽ കൂടെ ഒരു കുഞ്ഞി ചാല് മാതിരി ഇങ്ങനെ ഒഴുകി പോവുക. കണ്ട ഒന്നിച്ചിട്ട് കയറി വരും, എന്നിട്ട് ഈ ചാല് കൂടെ ഇടാണ്ട് പോവും ഒഴുകിയിട്ട്. അതാണ് അവരെല്ലാം ആൾക്കാരൊക്കെ കണ്ട പോണേ. അങ്ങനെ എത്ര കൈ കഴുകിയാലും ഒട്ടണേ. എന്താണ് അല്ല അസൽ ഉപ്പ് വെള്ളമല്ലേ അല്ലേ? അങ്ങനെ നമ്മുടെ ബീച്ചിൽ നിന്ന് പോന്നു. അപ്പോൾ അവിടുത്തെ മറൈൻ വേൾഡ് അക്വേറിയമാണ് എല്ലാ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാം എന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ അതിനുള്ള കേട്ടോ മരം വീണ് കിടക്കുന്നതാണ്, അതിലിരിക്കാം. പിന്നെ അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ വേറെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി അവിടെ പോയി ഇരിക്കാം എന്നായി. ഇവിടെ ഈ ഹോഴ്സ് റൈഡിങ്ങും എല്ലാം ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനുള്ള കുതിരയാണത്, കുതിര. വളരെ ധൈര്യത്തിൽ ഫോട്ടോ എടുക്കാൻ പോയത് എന്താണ്, പേടിയൊക്കെ ഉണ്ട് കുട്ടികളൊക്കെ. ഇതാ ഓരോരുത്തരായി ഭക്ഷണം. വെജിറ്റബിൾ ബിരിയാണി, ഗോബി മഞ്ചൂരിയൻ, പിന്നെ അച്ചാർ, വെള്ളം എല്ലാം അതെല്ലാം കൂടി കഴിച്ച് ശരിയായി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ എനിക്ക് ഒന്നാമത്തെ കാര്യം കാശ് ചിലവാക്കാൻ വയ്യ. പിന്നെ ഇപ്പോൾ ഈ അക്വേറിയം കുറേ കണ്ടതല്ലേ, അപ്പോൾ വിചാരിച്ചു വേണ്ടാന്ന്. 400 രൂപയാണ് ഒരാൾക്ക് കേട്ടോ, വലിയ ആൾക്ക് 400 രൂപ. പക്ഷേ ഇവിടുത്തെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ രൂപയുടെ വിചാരമൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത്ര തിരക്കാണ് കേട്ടോ. സാധാരണ ആൾക്ക് 400, സീനിയറിനൊക്കെ 350, പിന്നെ കുട്ടികൾക്ക് 280 രൂപ. അങ്ങനെയാണ്. കുട്ടികളെയും കൊണ്ട് എന്തായാലും വലിയൊരു വരുമല്ലോ അല്ലേ, അതാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും അങ്ങനെ കുറച്ച് ഇങ്ങനെ സ്വാൻ അതുമെല്ലാം അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പുറത്തിരുന്നു, കാണേണ്ടവരെല്ലാം ഉള്ളിലേക്ക് പോയി, കാണണ്ടാത്തവർ പുറത്തിരുന്നു. അങ്ങനെ ബേർഡ് പാർക്ക് അങ്ങനെ കുറച്ചുണ്ട്. വേണമെന്നുണ്ടെങ്കിലേ അതിനും വേറെ ടിക്കറ്റാണ്, 40 രൂപയുണ്ട് അങ്ങനെ ഒരാൾക്ക് ഉള്ളിൽ പോകണമെങ്കിൽ. അങ്ങനെ അപ്പോൾ ഇതാ ഇവിടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് മതിയാക്കി തിരിച്ചു പോരുകയാണ്. ഇതാണ് ഹാർബർ, പൊന്നാനി ഹാർബറാണിത്, തുറമുഖം അല്ലേ. അപ്പോൾ നല്ല വലിയ ഫിഷ് മാർക്കറ്റാണ്. ഇപ്പോഴൊക്കെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. രാവിലെ നേരത്തൊക്കെയാണ് ഭയങ്കര ഗംഭീരമായിട്ട് ഇവിടുത്തെ ഇതും ലേലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ എന്തായാലും ജസ്റ്റ് ഇതൊന്ന് കണ്ടിട്ട് നമ്മൾക്ക് അസ്തമയം കാണാൻ പോവാം ബീച്ചിലേക്ക് എന്ന് വിചാരിച്ചിട്ടായിരുന്നു, പൊന്നാനി ബീച്ചിലേക്ക്. അപ്പോൾ ഇവിടെ ഒരു ബോട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഹലോ, ഇതാണ് പൊന്നാനി കടപ്പുറം കേട്ടോ.
അതാ പിന്നിൽ നിൽക്കണ കണ്ടില്ലേ, അതൊക്കെയാണ് ജങ്കാറുകൾ. ഇപ്പോൾ നമ്മൾ ബോട്ടിങ്ങൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നത്. അപ്പോൾ അവർ പറയണു എന്തോ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായതിന് ശേഷം ബോട്ടിങ് നിർത്തി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയണു. അത് കഷ്ടമായില്ലോ അല്ലേ. ഇതുകൊണ്ട് നിൽക്കണ കണ്ടില്ലേ അവിടെ, കണ്ടോ? അതെല്ലാം എല്ലാവരും കൂടി വന്നതല്ലേ എന്ന് പറഞ്ഞിട്ടേ, കണ്ടോ? ഇതാണ് കാര്യം. അതാണ് ജങ്കാറുകൾ. വലുതും ഒക്കെ ഉണ്ട്, കണ്ടോ? ഷാദുലിയോ? യെസ്, ഷാദുലി. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ എന്താണ് സൺസെറ്റും കൂടി കാണാം എന്നുള്ള ഇതിലായിരുന്നു വന്നിട്ടുള്ളത്. നോക്കട്ടെ, അതിനൊക്കെയാണ്. അപ്പോൾ എന്തായാലും തുനിഞ്ഞിറങ്ങി കുട്ടികളാണെന്നും പറഞ്ഞിട്ടല്ലേ. 10ാം ക്ലാസ്സിലെയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ 10ാം ക്ലാസ്സിലത്തെ പ്രായമാണ്. അപ്പോൾ കളികളാണ് ഇവിടെ. അപ്പോൾ അവരെല്ലാവരും കൂടി എന്തൊക്കെയോ പ്ലാൻസ് ഉണ്ട്. എല്ലാറ്റിൻ്റെ എപ്പോഴും കോർഡിനേറ്റർ തങ്കപ്പൻ സാറാണ്. അദ്ദേഹത്തിന് ഇതൊക്കെ തന്നെയാണ് അല്ലെങ്കിലും പണി. സ്കൂൾ യുവജനോത്സവങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. വലിയ വലിയ പരിപാടികളുള്ള ആളാണ്. അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് അത്രയും കൂടി കഴിവില്ല എന്നുള്ളതൊന്നും അറിയില്ല തോന്നുന്നു. എന്തായാലും അതിൻ്റെ ഉള്ളിൽ പാക്കറ്റിൻ്റെ ഉള്ളിൽ തപ്പിയിട്ട് എന്താ സാധനം എന്ന് പറയണം. അങ്ങനെ എന്തൊക്കെയോ അതിന് ടീമുകൾ 3 ടീമുണ്ട്. അങ്ങനെ കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. എന്തായാലും അസ്തമയത്തിൻ്റെ സമയമായിട്ടില്ല. അപ്പോൾ പിന്നെ സമയം കഴിയണമല്ലോ അല്ലേ. അപ്പം കണ്ട് എന്ത് രസമാണ് കാണാനല്ലേ. മീൻപിടുത്ത ബോട്ട്, ഇതൊക്കെ മീൻ പിടിക്കാനുള്ള ബോട്ടുകളാണ് കേട്ടോ അല്ലേ. അതെ, വലുതല്ലേ മറ്റേത് നമുക്കൊക്കെ പോകാനുള്ള. എന്ത് ശാന്തമായിട്ടാണ് ഇപ്പോൾ നിൽക്കണത്. എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ദേഷ്യം വരിക എന്നറിയില്ല. നല്ല മഴക്കാറുണ്ട്. ഇനിയിപ്പോൾ അസ്തമയം ശരിക്കും കാണാൻ പറ്റുമെന്ന് പോലും അറിയില്ല. അത് കാരണം കണ്ടോ എന്ത് മഴക്കാറാന്ന്. ഞണ്ടുകൾ, കുഞ്ഞു കുഞ്ഞു ഞണ്ടുകൾ. ശശി ഇങ്ങനെ അവിടെ പോയി നിൽക്കുകയാണ്. എന്താ ചോദിച്ചതാ? അപ്പോഴാണ് ഞണ്ട്, കുഞ്ഞു കുഞ്ഞു ഞണ്ടുകൾ. അത് പക്ഷേ കറുത്തത് കേട്ടോ. അതാ അവിടെ. ശരി, അതിൽ കാണുന്നില്ലല്ലോ. കാണുന്നുണ്ട്. എത്ര ഞണ്ടുകളല്ലേ ഇത്. ഇത് നോക്കൂ നടന്നു പോടുണ്ടോ. ചോപ്പും കറുപ്പും. അടുത്ത കളിയാണ്. വയ്യും മെന്നും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടേ. ഓക്കെ. ഞാൻ വിചാരിച്ചു തലതിരിച്ചവർക്ക് തലതിരിഞ്ഞവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അവരാ. ആരാണ് തലതിരിഞ്ഞവർ? ഞാനാണ്. അതല്ലേ പറയാൻ. എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാനത് അതൊന്നല്ല. അതിൽ നിങ്ങളൊക്കെ നല്ല ഒരുമയാണല്ലേ. ആരൊക്കെയാണ് നിങ്ങൾക്ക് ഒരുമ? എന്നെ പറ്റി പറയുമ്പോൾ ആർക്കൊക്കെയാണ് ഒരുമയുള്ളത് പറയൂ. അല്ലേ, ഇവർ പറയണതൊക്കെ കാര്യമാക്കാൻ നിന്നാൽ ശരിയാവില്ലല്ലോ കാര്യം അല്ലേ. നമ്മളെ പിന്നെ ആർക്ക് വേണി എന്ത് വേണി പറയാം. നമ്മൾക്ക് യാതൊരു പ്രശ്നമില്ല. പ്രത്യേകിച്ച് ചങ്ങാതിമാരാകുമ്പോൾ യാതൊരു പ്രശ്നവും പാടില്ല അല്ലേ. അങ്ങനെ അയ്യോ, ആ കുട്ടി എന്നെ പറഞ്ഞപ്പോൾ വയലിൽ ചവിട്ടിയില്ലോ ചാടിയില്ലോ 2-3 തവണ പറഞ്ഞപ്പോൾ. ആഹാ. യെസ് നോ അറിയോ എന്ന് മനസ്സിലായി. ഇനി ഗ്രൂപ്പ് ചാട്ടം. എന്താ ഡെഡിക്കേഷൻ. അതിലേക്ക് ശ്രദ്ധിച്ച് എന്നിട്ട് ആൾ പുറത്ത് പോയി. അപ്പോഴേക്കൊരു വണ്ടി വന്നു. അവർ വിചാരിക്കണ്ട അങ്ങനെ നോക്കിയിട്ട് പോടും. അല്ല, ഇത്രയും ചെറിയ കുട്ടികളാണല്ലോ കളിക്കണമെന്ന് അല്ലേ പോയവർ വിചാരിച്ചിട്ടുണ്ടാവും. എന്താ വല്ല ജനഗണമന ചെല്ലാൻ പോണമാതിരി നിൽക്കണ കണ്ടില്ലേ. ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ഭയങ്കര ശ്രദ്ധയോടെ കളിക്കുകയാണ്. തോറ്റാൻ പറ്റില്ലല്ലോ. പൊട്ടിയ വലകൾ അവർ ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. അത് പിറ്റേ ദിവസം രാവിലെ ഭയങ്കര നേരത്തെ പോകണ്ടേ, നല്ല നേരത്തെ പോകുമല്ലോ. അപ്പോൾ അപ്പോഴേക്കും എല്ലാം ക്ലിയർ ആക്കിയിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ദിവസം ഇങ്ങനെ നേരാക്കേണ്ടി വരുമോ ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെയൊന്നും പറയരുതേന്ന്. കാരണം ഇടയ്ക്കിടയ്ക്ക് വേണ്ടി വരുള്ളൂ. പക്ഷേ ഭയങ്കര പണിയാത്ര ഇത് ശരിയാക്കുക എന്ന് പറയണതേ. എത്രയോ പേര് കൂടിയിട്ടായിരിക്കണത് കണ്ടില്ലേ ചെയ്യണതേ. അങ്ങനെ നമ്മളിതാ പൊന്നാനി ബീച്ചിലെത്തി. നല്ല മഴക്കാറുണ്ട്. ഒരു സാധാരണ ദിവസത്തെ തിരക്കാണ് ഈ കാണുന്നത്.
എന്നും ഇത്ര തിരക്കുണ്ടാവുന്നു. എന്താല്ലേ അസ്തമയം കാണാൻ ഇത്രയൊക്കെ ഇൻട്രസ്റ്റോ? എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്, പാവും പാവും എന്ന് പറഞ്ഞിട്ടേ. എവിടെ സൂര്യനെ കാണാനില്ല. അതാണ് ചെറിയൊരു മേഘത്തിന് വരെ അല്ലേ നമ്മളുടെ സൂര്യനെ മറയ്ക്കാൻ പറ്റും കുറച്ച് നേരത്തേക്കെങ്കിലും, അങ്ങനെയല്ലേ? എന്നാലും വരും, പുറത്ത് വരും. ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരുമല്ലോ, ഇന്നല്ലേ കാണാൻ പറ്റായുള്ളൂ. അല്ലേ? ദാ കണ്ടോ, എന്താ വണ്ടിയൊന്നും നിർത്താൻ സ്ഥലമില്ല അത്ര. പക്ഷെ നീറ്റൊന്നുമല്ല കേട്ടോ, വൃത്തിയില്ല ഇവിടെ കാണാനേ. മറ്റേ നല്ലതായിരുന്നു, അവിടെ നമ്മൾ ഹാർബറിൽ പോയ അത് നല്ല, ചാവക്കാട് ബീച്ച് നല്ലതായിരുന്നു. ഇത് അത്ര വൃത്തി കാണാനില്ല. പക്ഷേ ഇവിടെയാണ് ക്ലിയറായിട്ട് നമ്മൾക്ക് സൺസെറ്റ് കാണാൻ പറ്റുക എന്നാണ് പറയണത്. എത്ര കക്കകളറിയോ പെറുക്കാൻ. അയ്യോ, ഈ രാവിലെ കണ്ടോ, മണലിങ്ങനെ അരിച്ചാൽ മതി, അത്രയും കിട്ടും. വെറുതെ നമുക്ക് പൈസ കൊടുത്താൽ വാങ്ങാൻ പറ്റാത്തതല്ല, പക്ഷെ എന്നാലും നമ്മൾ പെറുക്കിയെടുക്കുന്നത് ഒരു രസം അല്ലേ? അവിടുന്ന് പെറുക്കിയിരുന്നു കുറച്ച്. പക്ഷേ ഇവിടെ വലുത് നല്ല രസമുണ്ട്. ഇവിടെയും കുട്ടികളും എല്ലാവരും ഇതാ വെള്ളത്തിലിറങ്ങി ഇതാവുണ്ട് കേട്ടോ, വലിയവരും. ഇനിയും വെള്ളത്തിൽ പോകാൻ വയ്യ, അങ്ങനെയും ചെരുപ്പിൻ്റെ ഉള്ളിലൊക്കെ മണൽ കയറിയിട്ടേ ഇനി അതിന് വയ്യ. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങണില്ല. ചാവക്കാട് പോയിട്ട് തന്നെ ഭയങ്കരമായിട്ട് നനഞ്ഞ് ശരിയായി. ഇന്നല്ലെങ്കിലേ ശബ്ദം ശരിയല്ല. അപ്പം നീ അതും കൂടി ആയല്ലേ അല്ലേ? താണ്ടോ എന്താ ഒരു തിരക്ക്. എല്ലാവരും സൺസെറ്റ് കാണാൻ റെഡി ആയി നിൽക്കുമായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് ആ മേഘങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭംഗി കാണാനില്ല. ശരി, ആകാശം കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷേ ആ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോണ ഭംഗി നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും തിരിച്ചു പോട്ടെ, ദൂരമുണ്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. ശരി കേട്ടോ, ടാറ്റാ.